ഈ സൗണ്ട് എഫക്റ്റിന്റെ പേര് മെറ്റാലിക് റേസർ എന്നാണ്. ഇത് കൂടുതൽ യൂസ് ചെയ്യുന്നത് വീഡിയോസിൽ കൂടുതൽ ടെൻഷൻ കാര്യങ്ങളൊക്കെ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ നിങ്ങളുടെ വീഡിയോയിലും അതിൻ്റെ എക്സ്പീരിയൻസ് നെക്സ്റ്റ് ലെവലാക്കാൻ ഇത്തരത്തിലുള്ള സൗണ്ട് എഫക്റ്റുകൾ അത്യാവശ്യമാണ്. ഇതുപോലെ നൂറുകണക്കിന് സൗണ്ട് എഫക്റ്റുകൾ ക്രിയേറ്റർമാർ ഓഡിയൻസിനെ അട്രാക്ട് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കും ഇതുപോലത്തെ രസകരമായ സൗണ്ട് എഫക്റ്റുകൾ ലഭിക്കണമെന്നുണ്ടെങ്കിൽ താഴെ വെബ്സൈറ്റ് എന്ന് കമൻറ്റ് ചെയ്യും.